catch me if I fall. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ നങ്കാസാണ്. അച്ഛൻ ഞങ്ങൾക്ക് ദുബായിൽ കൊടുത്ത് വിട്ടാണ്. അതിങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. കമോ ഗൈസ്, നമുക്ക് സ്റ്റവ് ഒന്ന് കൊടുക്കാം. എണ്ണ ഒഴിക്കാൻ പോണം. അമ്മ ഒഴിച്ചോളൂ. ഗൈസ്, നമ്മുടെ എണ്ണ ചൂടാകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇടാം. ഓക്കെ ഗൈസ്, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇടാം. ഓക്കെ, 2 ചിക്കൻ ഇട്ടിട്ട് അതിങ്ങോട്ട് നമുക്ക് വേഗം കിട്ടുമ്പോൾ മറിച്ചിടാം കേട്ടോ. അത് വേഗം കിട്ടുമ്പോൾ നമുക്ക് പ്ലേറ്റിൽ മാറ്റാം. ഇനി അടുത്ത ചിക്കൻ അങ്ങോട്ടിടാം. ഓക്കെ, മറിച്ചിടാണ്. കുറച്ച് There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. Damn, what a hell of a view. I feel good, you look great. I like you, I can't wait. ഗൈസ്, നമുക്കിത് മറിച്ചിടാൻ വന്ന് കഴിഞ്ഞു. ഗൈസ്, നമ്മളിന്ന് നങ്കാസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം അങ്ങനെയുണ്ട്. There was once a day that I would pray for you. I'd go and misbehave